ഹലോ, റമദാനിൽ ഏറ്റവും സ്പെഷ്യലായിട്ടും ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സ്നാക്ക് ഏതെന്നായിരിക്കും എല്ലാവർക്കും അറിയേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടുക്കാച്ചി സ്നാക്കാണ് കേട്ടോ ഇത്. എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. മുട്ടയും അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയോ മൈദയോ ഒക്കെ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഇതാ നമ്മൾ ഇവിടെ ഒരു കപ്പ്, ഏകദേശം ഒരു കപ്പ് മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി, ഏതെങ്കിലും ഒരു പൊടി എടുത്തിട്ട് അതിലോട്ട് ഒരു സവാള, അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാള, നീളത്തിൽ അരിഞ്ഞിട്ട് അതിനെ പകുതിയായി മുറിക്കില്ല, അങ്ങനെ മുറിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ ഇതിലോട്ട് തന്നെ ഒരു പച്ചമുളക് അരിഞ്ഞതും പിന്നെ അതുപോലെ കുറച്ച് കറിവേപ്പില അരിഞ്ഞതും പിന്നെ ആ പാകത്തിനുള്ള ഉപ്പ്, 1/2 teaspoon മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 1 teaspoon മുളക് പൊടി ഇത്രയും ഇട്ട് കൊടുക്കുക. പിന്നെ അതിലോട്ട് 1 teaspoon ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ ഇതിലോട്ട് പുഴുങ്ങി വെച്ചിട്ടുള്ള 2 കോഴിമുട്ട അത്യാവശ്യം വലുപ്പത്തിൽ നുറുക്കിയിട്ടാണ് കേട്ടോ. നല്ലോണം ചെറുതാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, പക്ഷേ എന്നാലും കുറച്ച് വലുപ്പത്തിൽ ചെയ്യുമ്പോഴാണ് നല്ലത്. അപ്പോൾ ഇതുപോലെ അത്യാവശ്യം വലുപ്പത്തിൽ ഇതുപോലെ നുറുക്കിയെടുത്തിട്ട് അതും കൂടെ ചേർക്കുക. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കണം. ഇത് നമ്മളൊരു കറക്റ്റ് ആ ഒരു പക്കാവടേൻ്റെയൊക്കെ രൂപത്തിൽ വേണം ചെയ്യാൻ. നല്ലൊരു മുട്ട പക്കാവടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ആ ഒരു ലെവലിൽ വേണം അത് ചെയ്തെടുക്കാൻ. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിനെ നല്ലോണം ലൂസാവാണ്ട് നല്ലോണം കട്ടിയാവാണ്ട് ഒന്ന് കലക്കി നല്ലൊരു കുഴമ്പ് രൂപത്തിൽ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ട് നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൈദയാണ് കേട്ടോ, ഗോതമ്പ് പൊടിയല്ല. ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാം, ഒരു കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളിതിൽ അപ്പശോഡയോ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്തിട്ടില്ല. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, ഇല്ലാച്ചിട്ട് ഒരു കുഴപ്പമില്ല. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ കയ്യിൽ കോരിയെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പരുവത്തിലാണ് നമ്മുടെ മാവ് വേണ്ടത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് നുള്ളി നമ്മൾ തല തലച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതുപോലെ നമ്മൾ ആ ഒരു മുട്ടയുണ്ടല്ലോ, അത്യാവശ്യം വലുപ്പത്തിൽ പീസാക്കുന്നതുകൊണ്ട് തന്നെ മുട്ട കവറാകുന്ന രീതിയിൽ നമ്മൾ കോരിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇതുപോലെ കോരിയെടുത്തിട്ട് നമ്മൾ ഇതുപോലെ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു സൈഡായി എന്ന് തോന്നിയിരുന്നാൽ നമ്മളിത് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലപോലെ കളറൊക്കെ ഒന്ന് മാറി ഉൾഭാഗമൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കിതെടുക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി, ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റമദാൻ സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പണി ലാഭിക്കാൻ തോന്നുന്ന ആളുകൾക്ക്, അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കൊക്കെ ഉണ്ടാക്കണം എന്ന് തോന്നുന്ന ആളുകൾക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അള്ളാ. താങ്ക് യു.